കൺവെൻഷൻ നമ്മൾ ബേക്കിംഗ് ചെയ്യുന്നതാണ്. ബേക്കിംഗ് കൂടുതൽ ചെയ്യുന്ന മോഡിനെയാണ് നമ്മൾ കൺവെൻഷൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് കേക്കുകൾ, കുക്കീസ്, ബ്രെഡ്, ബണ്ണ്, പപ്സ്, പലതരം ബിസ്ക്കറ്റുകൾ, അതിന് പലതരം കേക്കുകൾ, ഇതെല്ലാം തന്നെ ചെയ്യുന്ന മോഡാണ് കൺവെൻഷൻ എന്ന് പറഞ്ഞ കാറ്റഗറി. ടോപ്പ് സൈഡിൽ ഒരു കോയിൽ ഉണ്ടാവും, നമുക്ക് എല്ലാം തന്നെ കാണാം, കണ്ടോ? മേളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും ഒരു കോയില്. അപ്പൊ ആ കോയില് ചൂടായിട്ട് അതിന്റെ എഫക്റ്റീവ് ആയിട്ടാണ് നമുക്ക് കൺവെൻഷനിൽ നമ്മൾ ശരിക്കും ടെക്നിക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൺവെൻഷനിൽ നമുക്ക് മൈക്രോവേവ് സ്പ്രെഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് മെറ്റലിന്റെ പാത്രങ്ങൾ, ആ കേക്കിന്റെ ഹാഫ് ടൈമിൽ കൂടുതൽ കഴിയാതെ, നമ്മുടെ 30 മിനിറ്റിന്റെ കേക്ക് 20 മിനിറ്റ് എങ്കിലും കഴിയാതെ ഓവൻ ഒരിക്കലും തുറക്കരുത്. തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ക്യാവിറ്റിയുടെ അകത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഡിഗ്രിക്ക് ഫ്ലക്ച്വേഷൻ ഉണ്ടാവും. പിന്നെ അത് പൊങ്ങി വരാനായിട്ട് ചാൻസ് വളരെ കുറവാണ്. അപ്പൊ നമ്മള് അധികം ഷേക്ക് തുറന്നു തന്നെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ വെച്ചിട്ടായിരിക്കും നമ്മൾ പൊങ്ങി വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇളക്കം തട്ടാൻ പാടില്ല. ഓവനിൽ വീട്ടിൽ വെക്കാനോ ആ ഒരു ടൈമിൽ ഇളക്കം തട്ടാനായിട്ട് പറ്റില്ല ബേക്കിംഗ് കേക്കൊക്കെ ചെയ്യുമ്പോൾ. പക്ഷെ നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ തുറന്നു വെച്ചിട്ട് കുഴപ്പമില്ല. കേക്ക് പോലെ മാർഗമുള്ള ഒരു സംഭവമല്ല, നമുക്ക് സ്ട്രിപ്പായിട്ട് കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തുറന്നിട്ട് ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഹാഫ് ടൈം, അതായത് നേരെ പകുതി ടൈം കഴിയുന്ന വരെ നമുക്ക് തുറന്ന് നോക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ കേക്കിനാണെങ്കിലും നമ്മൾ മേലിൽ നിന്ന് ഹീറ്റ് ടോപ്പിൽ നിന്ന് സ്പ്രെഡ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ഗ്രില്ലും കൺവെൻഷൻ ഉണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ കൺവെൻഷൻ കാറ്റഗറിയിൽ മാത്രമാണ് ബേക്കിംഗ് ചെയ്യാൻ കൂടുതൽ പറ്റുമെന്ന് പറയാൻ കാരണം, അതായത് നമ്മളെ ഗ്രില്ലിലും കോയിലുണ്ട്, കൺവെൻഷനിലും കോയിലുണ്ട്. കൺവെൻഷനിൽ വരുമ്പോൾ നമ്മൾ കോയിലിന് പുറമെ എക്സ്ട്രാ ഒരു ഫാനും കൂടെ ഉണ്ട്. അത് മാത്രമല്ല, നമുക്ക് കോയിലിന് നമ്മൾ ഡിഗ്രി സെറ്റ് ചെയ്യാം. 110 ഡിഗ്രി തുടങ്ങി 200. നമ്മളൊരു വീട്ടിലേക്ക് ഏകദേശം ഒരു 180 ഡിഗ്രിയുടെ ഒക്കെ കാര്യമുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഓവനില് 200 ഡിഗ്രിയാണ് മാക്സിമം ഡിഗ്രി വരുന്നത്. അപ്പൊ ആ ഡിഗ്രി നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ ഒരു ഫാനും കൂടെ, നിങ്ങൾക്കറിയാം ബേക്ക് ചെയ്യുമ്പോൾ ഒരു എരമ്പൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ആ ഒരു എരമ്പൽ ആ ഫാൻ വെച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് നമ്മളെ ക്യാവിറ്റിയിൽ യൂണിഫോം ആയിട്ട് അടിയിലും മേലും ഒരേപോലെ ചെയ്യുന്ന പ്രതിഭാസമാണ് കൺവെൻഷൻ. അപ്പൊ അവിടെ ഒരു ഫാനും കൂടെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് കൺവെൻഷൻ എന്ന പേര് നമുക്ക് പറയുന്നത്. ഹീറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ വീശി കൊടുക്കുക എന്നൊക്കെ നമുക്ക് പറയാം. നോർമൽ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ നമ്മളൊരു ഫാൻ അവിടെ ഉപയോഗിക്കുന്നില്ല. അപ്പൊ